नाम संकीर्तनम गोविंद गोविंद अगजानन पद्माकं गजानन महर्निशं अनेकदंतं भक्तानां एकदंतमुपास्महे श्रीमहागणपतये नमः। गुरवे सर्वलोकानां भिषजे भवरोगिणां निधये सर्वविद्यानां श्रीदक्षिणामूर्तये नमः। अस्मद्गुरुचरणारविन्दाभ्यां नमः। ज्ञानानन्दमयं देवं निर्मलस्फटिकाकृतिम् आधारं सर्वविद्यानां हयग्रीवमुपास्महे श्रीहयग्रीवमूर्तये नमः। सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। श्रीमहासरस्वत्यै नमः। उमा कोमलहस्ताब्जसंभावितललाडकम् हिरण्यकुण्डलम् वन्दे कुमारम् पुष्करस्रजम् पेट्टिवेल्मुरुगनक हरहरोहरा भूतनादसदानन्द सर्वभूतदयापरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यम् नमो नमः। स्वामियै शरणमय्यप्प कोमलम् पूजयन् वेणुम् श्यामलोऽयम् कुमारकः वेदवेद्यम् परम् ब्रह्म भासदाम्बुरदो मम। सायंकाले वनान्दे कुसुमितसमये सैगदे चन्द्रिकायाम् त्रैलोक्याकर्षणाङ्गम् सुरवरगणिका मोहनापाङ्गमूर्तिम् सेव्यम् शृङ्गारभावैः नवरसभरिदैः गोपकन्यासहस्रैः वन्देहम् रासकेलीरतमतिसुभगम् पश्य गोपालकृष्णम् आनीलस्वश्नदेशम् ज्वलितमकरसत्कुण्डलम् मन्दहाससन्ध्यार्द्रम् कौस्तुभश्रीपरिगद वनमालोरुभाराभिरामम् श्रीवल्साङ्गम् सुबाहुम् मृदुलसदुदरम् काञ्चनच्छायजेलम् चारु सिन्धूरुमम्बोरुह ललितपदम् भावयेहम् भवन्दम् श्रीकृष्ण गोविन्द हरे मुरारे श्रीनाथ नारायण वासुदेवा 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 सर्वत्र गोविन्द नाम संकीर्तनं गोविन्द गोविन्द मोक्षार्थि सारतर भागवदाख्यदधनो नारायणीय नवनीत महो गृहीत्वा मायामयौघ परितप्त जनाय योगात् नारायण अवनिसुराय नमोऽस्तु तस्मै। गङ्गा गीता जगायत्र बिज तुलसिका गोपिका चन्दनम् तद सालग्रामाभिपूजा परपुरुष तथा एकादशी नाम वर्णाः एतान्यष्टाभ्ययत्नानयि कलिसमये त्वत्प्रसाद प्रवर्ध्या क्षिप्रम् मुक्तिप्रदानी तपितगुरुऋषयः तेषु माम् सज्जयेधाः। ततो मगधभूभृता चिरनिरोधसंक्लेशितम् शताष्टकयुतायुधद्विदयमीश भूमिभृता अनाथशरणायते कमपि पूरुषम् प्राहिणोत् अयाचत समागतक्षपणमेव किम् भूयसा
इयासुरभिमागधं तदनु नारदो दीरितात् युधिष्ठिरमघोद्यमादुभयकार्यपर्याकुलः विरुद्धजैनोध्वरादुभयसिद्धिरित्युद्धवे शशंसुषि निजैः समं पुरमियेथयौधिष्ठिरीम् अशेषदयितायुते त्वयि समागदे धर्मजो विजित्य सहजैर्महीं भवदपाङ्गसंवर्धितैः श्रियं निरुपमां वहन्नहः भक्तदासायितं भवन्दमयिमागधे प्रहितवान् स भीमार्जुनम् गिरिव्रजपुरं गदास्तदनु देवयूयं त्रयो यया च समरोत्सवं द्विजमिषेण तं मागधम् अपूर्णसुकृतं त्वमुं पवनजेन संग्रामयन् निरीक्ष्य सह जिष्णुना त्वमपि राजयुद्ध्वा स्थितः अशान्तसमरोद्धतं विटपपाटनासज्ञया निपात्य जरसस्सुतं पवनजेन निष्पाटितं विमुच्य नृपदीन्मुदा समनुगृह्य भक्तिं परां दिदेशिथ गतस्पृहानपि च धर्मगुप्त्यै भुवः प्रजकृषियुधिष्ठिरे तदनुराजसूयाध्वरं प्रसन्नभृदगी भवत् सकलराजकव्याकुलं त्वमप्ययि जगत्पदे द्विजपदावने जादिगं चकर्थ किमु कथ्यते नृपवरस्य भाग्योन्नतिः ततः सवनकर्मणि प्रवरमग्रपूजाविधिं विचार्य सह देववागनुगतः स धर्मात्मज व्यधत्त भवदे मुदा सदसि विश्वभूतात्मने तदा ससुरमानुषं भुवनमेव तृप्तिं दधौ ततः सबदि चेदिपो मुनिनृपेषु तिष्ठत्स्वहो सभा जयति को जडपशुपदुर्दुरूढं वटुम् इति त्वयि स दुर्वचो विततिमुद्वमन्नासनात् उदापददुदायुधः समपतन्नमुं पाण्डवाः निवार्य निजपक्षगानभिमुखस्य विद्वेषिणः त्वमेव जहृषे शिरो धनुजदारिणास्वारिणा जनुस्त्रिदयलब्धया सददचिन्तया शुद्धधीः त्वया स परमेकताम् अधृतयोगिनां दुर्लभाम् ततः सुमहिते त्वया क्रतुवरे निरूढे जनो ययौ जयति धर्मजो जयति कृष्ण इत्यालपन् खलः सदु सुयोधनो धुदमनासपत्नश्रिय मयार्पितसभामुखे स्थलजलभ्रमादभ्रमीत् तदा हसितमुद्धितं द्रुपदनन्दना भीमयोः अपाङ्गकलया विभो किमपि तावदुज्रम्भयन् धराभरनिराकृतौ सबदि नाम बीजं वपन् जनार्दनमरुत्पुरी निलय पाहि मामामयात् श्रीगुरुवायुरपा शरणम् हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ സജ്ജനങ്ങൾക്ക് നമസ്കാരം. കഴിഞ്ഞ ദിവസം നാം ശ്രീമന്നാരായണീയം 84 ദശകത്തിലെ കഥാവർണ്ണനയാണ് കേട്ടത്. ഇന്ന് നമുക്ക് 85 ദശകം ചിന്താവിഷയമാക്കാം. 85 ദശകത്തിൽ ജരാസന്ധവധവും ശിശുപാലവധവുമാണ് വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ശ്ലോകം നോക്കൂ. തോ മഗധഭൂഭൃത ചിരനിരോധ സംക്ലേശിതം ശതാഷ്ടകയുതായുധദ്വിതയമീശ ഭൂമീഭൃതം അനാഥശരണായ തേകമപി പുരുഷം പ്രാഹിണോദയാചതസ മാഘദക്ഷപണമേവ കിം ഭൂയസ. അന്വയം തഥ മഗധഭൂഭൃത ചിരനിരോധ സംക്ലേശിതം ഭൂമീഭൃതം ശതാഷ്ടകയുതായുധദ്വിതയം ഈശ അനാഥ ശരണായ തേ കമപി പുരുഷം പ്രാഹിണോ ഭൂയസാ കിം സ മാഗധക്ഷപണം ഏവ അയാചത. അർത്ഥം നോക്കാം. തത പിന്നീടൊരിക്കൽ മഗധഭൂഭൃത ചിരനിരോധ സംക്ലേശിതം. മഗധരാജാവായ ജരാസന്ധൻ പിടിച്ചു കൊണ്ടുവന്ന് തടവിൽ വളരെ കാലമായി പാർപ്പിച്ച് കഷ്ടപ്പെടുത്തിയിരുന്ന ഭൂമീഭൃതാം ശതാഷ്ടകയുതായുധദ്വിതയം 20,800 രാജാക്കന്മാരെ ഈശ അല്ലയോ സർവശക്ത അനാഥശരണായ തേക്കമപി പുരുഷം പ്രാഹിണോത്. ആരോരുമില്ലാത്തവർക്കെല്ലാം തങ്ങായി തണലായി ഉള്ള അങ്ങയുടെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു. ഭൂയസ കിം സ മാഗധക്ഷപണം ഏവ അയാചത. കൂടുതലെന്താ പറയേണ്ടത്? ജരാസന്ധന് അറുതി വരുത്തണം എന്ന് തന്നെയാണ് അങ്ങയോട് പ്രാർത്ഥിച്ചത്. അടുത്ത ശ്ലോകം. ഈയാസുരഭിമാഗതം തദനു നാരദോ ദീരിതാ യുധിഷ്ഠിരമകോദ്യമാദുഭയകാര്യപര്യാകുല വിരുദ്ധജയനോദ്ധരാദുഭയസിദ്ധിരിത്യുദ്ധവേ ശശം സുഷി നിജൈ സമം പുരമിയേഥ യൗധിഷ്ഠിരിം. അഭിമാഗതം ഈയാസു തദനു നാരദോദീരിതാത് യുധിഷ്ഠിരമഹോദ്യമാത് ഉഭയകാര്യപര്യാകുല വിരുദ്ധജേന അധ്വരാത് ഉഭയസിദ്ധി ഇതി ഉദ്ധവേ ശശംസുഷി നിജൈ സമം യൗധിഷ്ഠിരിം പുരം ഏഥ. അർത്ഥം നോക്കാം. അഭിമാഗതം ഈയാസു ജരാസന്ധൻ്റെ നേരെ പടകൂട്ടി പുറപ്പെടുവാൻ ഉദ്ദേശിച്ച് അവിടുന്ന് തദനു നാരദോദീരിതാത് യുധിഷ്ഠിരമഹോദ്യമാത് ഉഭയകാര്യപര്യാകുല. ആ സമയത്ത് തന്നെ ധർമ്മപുത്ര രാജസൂയത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്ന് നാരദൻ അറിയിക്കുകയാൽ രണ്ട് കർത്തവ്യങ്ങളിൽ ഏതാദ്യം വേണം എന്ന് തീർപ്പ് കൽപ്പിക്കാത്തവനായി തീർന്നു. എങ്കിലും വിരുദ്ധജയിന അധ്വരാത് ഉഭയസിദ്ധി ഇതി ഉദ്ധവേ ശശംസുഷി. ഈ രാജസൂയം പ്രതിപക്ഷത്തെയെല്ലാം തൻ കീഴിലാക്കിയിട്ട് ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് രണ്ടും ഒന്നിച്ച് സാധിക്കാം എന്നിങ്ങനെ ഉദ്ധവർ അഭിപ്രായപ്പെട്ടപ്പോൾ നിജേഹി സമം തന്നെ സംബന്ധിച്ചിടത്തോളം സഹായികളെ ഒക്കെ കൂട്ടിച്ചേർത്ത് അവിടുന്ന് യൗധിഷ്ഠിരിയും പുരിയും ഏഥ യുധിഷ്ഠിര രാജധാനിയിലേക്ക് എഴുന്നള്ളി. ജരാസന്ധൻ അനവധി രാജാക്കന്മാരെ തൻ്റെ തടങ്കലിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ രാജാക്കന്മാർ അത്യധികം കഷ്ടത്തിലായിരുന്നു. അവർ ഭഗവാന്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു തങ്ങളെ രക്ഷിക്കണമെന്ന്. ആ ദൂതൻ വന്ന് ഭഗവാനോട് അറിയിച്ചത് ജരാസന്ധനെ വധിക്കണം എന്ന് തന്നെയാണ്. അങ്ങനെ ജരാസന്ധൻ്റെ നേർക്ക് പടകൂട്ടി പുറപ്പെടാൻ ഒരുങ്ങുന്ന സമയത്താണ് യുധിഷ്ഠിരൻ രാജസൂയത്തിനൊരുങ്ങുന്നു എന്ന് നാരദൻ വന്നറിയിച്ചത്. അപ്പോൾ രാജസൂയത്തിന് പോകണം, ജരാസന്ധനെ വധിക്കുകയും വേണം. ഏതാണ് ആദ്യം വേണ്ടത് എന്ന് തീർപ്പ് ആകാത്ത അവസരത്തിൽ മന്ത്രിപ്രവരനായ ഉദ്ധവര് അഭിപ്രായപ്പെട്ടു, രാജസൂയം മറ്റ് രാജാക്കന്മാരെയെല്ലാം കീഴ്പ്പെടുത്തിയിട്ട് വേണം, തങ്ങളുടെ വരുതിയിലാക്കിയിട്ട് വേണം. അങ്ങനെയാണെങ്കിൽ ജരാസന്ധനെ വധിക്കുന്നതും ആ കൂട്ടത്തിൽ ആവാമല്ലോ. ജരാസന്ധനോട് യുദ്ധത്തിന് പോകാൻ ഉള്ള അവസരമാണിത് എന്ന് അറിയിച്ചു. അങ്ങനെ തനിക്ക് വേണ്ടപ്പെട്ടവരോട് കൂടി ഭഗവാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയായി. അടുത്ത ശ്ലോകം. അശേഷദൈതായുധേ ത്വേ സമാഗതേ ധർമ്മജോ വിജിത്യ സഹജേർമഹിം ഭവദപാംഗസം വർദ്ധിതേ ശ്രിയം നിരുപമം വഹന്നഹ ഭക്തദാസായുധം ഭവന്തമൈ മാഗതേ പ്രഹിതവൻ സഭീമാർജുനം. അന്വയം. ഭവദപാംഗസംവർദ്ധിതേഹി സഹജേഹി മഹിം വിജിത്യ അഹഹ നിരുപമാം ശ്രിയം വഹൻ ധർമ്മജഹ ത്വയി അശേഷ ദൈതായുധേ സമാഗതി അയി ഭക്തദാസായുധം ഭവന്തം സ ഭീമാർജുനം മാഗധേ പ്രഹിതവാൻ. അർത്ഥം, ഭവദ് അപാംഗ സംവർദ്ധിതേഹി സഹജേഹി, അവിടുത്തെ കടാക്ഷത്താൽ വേണ്ട വിധത്തിൽ ഉദാത്തന്മാരായിട്ടുള്ള അനുജന്മാരെ കൊണ്ട് മഹിം വിജിത്യ ദിഗ്വിജയം നടത്തിയിട്ട് അഹഹ നിരുപമാംശിയം വഹൻ ധർമ്മജ എതിരാറ്റ രാജശ്രീയെയും സമ്പത്തിനെയും വഹിക്കുന്ന ആ ധർമ്മപുത്രര് ത്വയി അശേഷദൈതായുധേ സമാഗതേ അങ്ങ് സമസ്ത ദൈതന്മാരോടുകൂടി എത്തിച്ചേർന്നപ്പോൾ ഐ ഭക്തദാസായുധം ഭവന്തം ഭക്തജനത്തിനെല്ലാം ദാസനായിട്ട് വർത്തിക്കുന്ന അങ്ങയെ സഭീമാർജുനം ഭീമാർജുനന്മാരോടുകൂടി മാഗധേ പ്രഹിതവാൻ ജരാസന്ധൻ്റെ കാര്യത്തിൽ ചുമതലപ്പെടുത്തി അയച്ചു. ഭഗവത് കടാക്ഷത്താൽ സഹജന്മാരെല്ലാം ഉദാത്തന്മാരായി തീർന്നിട്ടുണ്ട്. അവരെ ദിഗ്വിജയം നടത്തിയിട്ട് വേണ്ടിടത്തോളം രാജശ്രീയെയും സമ്പത്തിനെയും ഉണ്ടാക്കിക്കൊടുത്തു. അങ്ങനെ ധർമ്മപുത്രര് അങ്ങ് അവിടെ വേണ്ടപ്പെട്ടവരോടുകൂടി വന്നു ചേർന്നപ്പോൾ വളരെയധികം സന്തോഷിച്ചു. ഭക്തദാസനായ അങ്ങയെ ഭീമാർജുനന്മാരോടുകൂടി ജരാസന്ധൻ്റെ വധത്തിനായിട്ട് പറഞ്ഞയച്ചു. ജരാസന്ധനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനായിട്ട് ദിഗ്വിജയത്തിനായിട്ട് ഭീമാർജുനന്മാരോടുകൂടി അങ്ങ് മഗധ രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. അടുത്ത ശ്ലോകം. ഗിരിവ്രജപുരം ഗതാസ്തതനു ദേവയൂയം ത്രയോ യയാച സമരോത്സവം ദ്വിജമിഷേണ തം മഗധം അപൂർണസുകൃതം ത്വമം പവനജേന സംഗ്രാമേൻ നിരീക്ഷ്യ സഹ ജിഷ്ണുനാ ത്വമപി രാജയുദ്ധ്വാസ്ഥിത. അന്വയം. തതനു ദേവ യൂയം ത്രയ ദ്വിജമിഷേണ ഗിരിവ്രജപുരം ഗതാഹ തം മാഗധം സമരോത്സവം യയാച ത്വം അപി അപൂർണസുകൃതം അമും തു പവനജേന സംഗ്രാമയൻ ജിഷ്ണുനാ സഹ രാജയുദ്ധ്വാ നിരീക്ഷ്യ സ്ഥിത. അർത്ഥം,
തദനു ദേവ യൂയം ത്രയ ദ്വിജമിഷേണ ഗിരിവ്രജപുരം ഗതാഹ. അതനുസരിച്ച് അലയോ ഭഗവാനെ, അങ്ങ് ഭീമാർജുനന്മാരോടുകൂടി ബ്രാഹ്മണർ എന്ന വ്യാജേന മഗധ രാജധാനിയിൽ ചെന്നിട്ട് തം മാഗധം സമരോത്സവമയാച ആ മഗധാധിപനോട് ദ്വന്ദ്വയുദ്ധം യാചിച്ചു. ത്വമപി അപൂർണസുഹൃതം അമും തു പവനജേന സംഗ്രാമയൻ ജിഷ്ണുനാ സഹ രാജയുദ്ധ നിരീക്ഷ്യ സ്ഥിത. അവിടുന്ന് ആകട്ടെ പുണ്യത്തിന് വളരെ കുറവുള്ള പാപിയായ ഈ ജരാസന്ധനെ ഭീമസേനുമായിട്ട് യുദ്ധത്തിന് ഇറക്കിവിട്ടു. ജിഷ്ണുനാ സഹ രാജയുദ്ധ നിരീക്ഷ്യ സ്ഥിത, അർജുനോടുകൂടി രാജയുദ്ധമായിട്ട് അത് നോക്കിക്കണ്ടിരിക്കുക മാത്രം ചെയ്തു. യുധിഷ്ഠിരൻ്റെ നിർദ്ദേശപ്രകാരം മഗധരാജാവായ ജരാസന്ധനെ പരാജയപ്പെടുത്താൻ ദിഗ്വിജയത്തിനായിട്ട് ഭീമാർജുനന്മാരോടുകൂടി അങ്ങ് ഗിരിവ്രജത്തിലേക്ക് യാത്രയായി. എന്നിട്ട് ബ്രാഹ്മണ വേഷത്തിൽ അവിടെ ജരാസന്ധന് മുമ്പിൽ ചെന്ന് ഭിക്ഷയായിരുന്നു. ജരാസന്ധനുമായിട്ട് ഒരു ദ്വന്ദ്വയുദ്ധമാണ് ഭിക്ഷയായിട്ട് യാചിച്ചത്. ജരാസന്ധൻ പുണ്യം ചെയ്തവനല്ല, അനേകം പാപം ചെയ്തവനാണ്. അങ്ങനെയുള്ള പാപിയായ ഒരാൾ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ യോഗ്യനല്ല. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക എന്നാൽ മോക്ഷം കിട്ടുക എന്നർത്ഥം. അത്രത്തോളം പുണ്യം ചെയ്തിട്ടില്ലാത്തവനായ ജരാസന്ധനെ താൻ കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ഭീമസേനെയാണ് യുദ്ധത്തിന് നിയോഗിച്ചത്. ഭഗവാനും അതോടൊപ്പം അർജുനനും ആ യുദ്ധം നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. രാജാക്കന്മാരെ കൊണ്ട് പരസ്പരം യുദ്ധം ചെയ്യുക, അതാണ് രാജയുദ്ധ എന്ന് പറഞ്ഞത്. അടുത്ത ശ്ലോകം. അശാന്തസമരോദ്ധതം വിടപപാടനാസംജ്ഞയാ നിപാത്യ ജരസസ്സുതം പവനജേന നിഷ്പാടിതം വിമുച്യ നിർവതീന്മുദാ സമനുഗൃഹ്യ ഭക്തിം പരം നിദേശിത ഗതസ്പൃഹാനപിച ധർമ്മഗുപ്തിയേ ഭുവ. അന്വയം. അശാന്തസമരോദ്ധതം ജരസസ്സുതം വിടപപാടനാസംജ്ഞയാ പവനജേന നിഷ്പാടിതം നിപാത്യ നൃപതീൻ വിമുച്യ മുദ സമനുഗൃഹ്യ പരാം ഭക്തിം വിദേശിത ഗതസ്പൃഹാൻ ആപി ഭുവ ധർമ്മഗുപ്തൈഹി വിദേശിത ച. അർത്ഥം നോക്കാം. അശാന്തസമരോദ്ധതം ജരസസുതം, അടങ്ങാത്ത യുദ്ധത്തിൽ കേമത്തം നടിച്ച ജരാപുത്രനെ, അതായത് ജരാസന്ധനെ, വിടപപാടനാസംജ്ഞയാ പവനജേന നിഷ്പാടിതം നിപാത്യ, ഒരു മരച്ചില പിളർന്ന് കാട്ടിക്കൊടുത്തിട്ട് ഭീമസേനനെ കൊണ്ട് രണ്ടായി പിളർത്തി കൊന്നു വീഴ്ത്തി. നൃപതീൻ വിമുച്യ മുദാ സമനുഗൃഹ്യ പരാംഭക്തിം വിദേശിത ഗതസ്പൃഹാൻ അപി ഭുവ ധർമ്മഗുപ്തീഹി നിദേശിത ച. എന്നിട്ട് ചിരനിരുദ്ധന്മാരായ രാജാക്കന്മാരെയെല്ലാം ബന്ധനവിമുക്തരാക്കി സന്തോഷത്തോടെ അവരെയെല്ലാം അനുഗ്രഹിച്ചു. അവർക്ക് പരമഭക്തിയെ പ്രദാനം ചെയ്തു. നിസ്പൃഹരാണെങ്കിലും അവരെ സ്വധർമ്മമായ ഭൂപരിപാലനത്തിന് നിയോഗിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ വളരെയധികം ഔദ്ധത്യം പൂണ്ടവനാണ് ജരാസന്ധൻ. അങ്ങനെയുള്ള ജരാസന്ധൻ ജരയാൽ ബന്ധിപ്പിക്കപ്പെട്ടവനാണ്. രണ്ട് ഭാഗങ്ങൾ
കൂട്ടിച്ചേർത്തത് ജരയാണ്. അതുകൊണ്ട് ജരാ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചു. ആ രണ്ട് ഭാഗങ്ങളും വലിച്ച് കീറി രണ്ട് ഭാഗത്തിട്ടാൽ അത് വീണ്ടും കൂടിച്ചേരും. അങ്ങനെ പലതവണ സംഭവിച്ചു. ഒടുവിൽ ഭഗവാൻ ഒരു മരച്ചില്ല പിളർന്ന് താര തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തു. അത് കണ്ട് ഭീമസേനൻ ജരാസന്ധനെ വലിച്ച് കീറി രണ്ടായിട്ട് പിളർന്ന് തല തിരിച്ചിട്ടു. അങ്ങനെ വധിച്ചു. പ്രജകൃഷി യുധിഷ്ഠിരേ തന്നു രാജസൂയാധ്വരം പ്രസന്നഭൃതകീഭവ സകല രാജകവ്യാകുലം ത്വമപ്യേയകൽപതേ ദ്വിജപദാവനേ ജാതികം ചകർത്ഥകിമുഖ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതി. അന്വയം തദനു യുധിഷ്ഠിരേ പ്രസന്നഭൃതകീഭവത് സകല രാജകവ്യാകുലം രാജസൂയാധ്വരം പ്രജകൃഷി ഐ ജഗൽപദേ ത്വമവി ദ്വിജപദാവനേ ജാതികം ചകർത്ഥ നൃപവരസ്യ ഭാഗ്യോന്നതി കിമു കഥ്യതേ. അർത്ഥം നോക്കാം. തദനു അതിനുശേഷം യുധിഷ്ഠിരേ ധർമ്മപുത്രര് പ്രസന്നഭൃതകീഭവത് സകല രാജകവ്യാകുലം വളരെയധികം സന്തോഷവാന്മാരായ യുധിഷ്ഠിന് ദാസന്മാരായി തീർന്ന രാജാക്കന്മാരുടെ എല്ലാം തിരക്കോടുകൂടി, അതായത് ദിഗ്വിജയം സാധിച്ചതിനാൽ അവരൊക്കെ തൻ്റെ കീഴിലായി തീർന്നു, അങ്ങനെയുള്ള രാജാക്കന്മാരോടുകൂടി രാജസൂയാധ്വരം പ്രജകൃഷി രാജസൂയയാഗം വിസ്തരിച്ച് കഴിക്കാൻ ആരംഭിച്ചപ്പോൾ ഐ ജഗൽപദേ അല്ലയോ ലോകാധിനാഥ ത്വം അപി അവിടുന്ന് കൂടി ദ്വിജ പദാവനേജാധികം ചകർത്ഥ ബ്രാഹ്മണരുടെ കാൽ കഴുകുകയും മറ്റും ചെയ്തു. നൃപവരസ്യ ഭാഗ്യോന്നതി കിമു കഥ്യതേ. രാജോത്തമനായ ധർമ്മപുത്രരുടെ ഭാഗ്യത്തിൻ്റെ മേന്മ എന്താണ് പറയേണ്ടത്? ഇതിലപ്പുറം എന്ത് ഭാഗ്യം വരാനാണ്? ജരാസന്ധ വധത്തിന് ശേഷം വളരെയധികം സന്തോഷവാന്മാരായിട്ടാണ് എത്തിച്ചേർന്നവരും ധർമ്മപുത്രരുടെ കീഴിൽ ആക്കപ്പെട്ടവരുമായ രാജാക്കന്മാരുടെ എല്ലാം തിരക്കുണ്ടായിരുന്നു അവിടെ. ആ രാജസൂയം കേമായിട്ട് തന്നെ കഴിക്കാൻ ആരംഭിച്ചു. ആ സമയത്ത് അല്ലയോ ലോകനാഥനായ ഭഗവാനെ അവിടുന്ന് കൂടി ബ്രാഹ്മണരുടെ കാൽ കഴുകുകയും മറ്റും ചെയ്തു. ഇതിലപ്പുറം രാജശ്രേഷ്ഠനായ ധർമ്മപുത്രരുടെ ഭാഗ്യത്തിൻ്റെ മേന്മ എന്താണ് വിവരിക്കാനുള്ളത്? തഥാ സവനകർമ്മണി പ്രവരമഗ്രപൂജാവിധി വിചാര്യ സഹദേവവാഗനുഗത സധർമാത്മജ വ്യഥതഭവതേ മുദാ സദസി വിശ്വഭൂതാത്മനെ തഥാ സസുരമാനുഷം ഭുവനമേവ തൃപ്തിം ദധൗ. അന്വയം തഥാ സവനകർമ്മണി പ്രവരം അഗ്രപൂജാവിധിം സ ധർമാത്മജ വിചാര്യ സഹദേവവാഗനുഗത സദസി വിശ്വഭൂതാത്മനേ ഭവതേ മുദാ വ്യഥത തഥാ ഭുവനം സസുരമാനുഷം ഏവ തൃപ്തിം ദധൗ. അർത്ഥം തഥാ സവനകർമ്മണി പ്രവരം അഗ്രപൂജാവിധിം, പിന്നീട് യാഗത്തിൽ അനുഷ്ഠിക്കേണ്ടതായ ശ്രേഷ്ഠമായ പൂജയെ സ ധർമാത്മജ വിചാര്യ ആ ധർമ്മപുത്രര് യോഗ്യരായ ആളുകളോട് ആലോചിച്ചപ്പോൾ സഹദേവവാഗനുഗത സഹദേവൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് സദസി വിശ്വഭൂതാത്മനെ ഭവത്തെ മുദാ വ്യഥത്ത സദസ്സിൽ സകല ജീവികളുടെയും ആത്മാവായിട്ടുള്ള അങ്ങേക്ക് പ്രീതിയോടെ അത് ചെയ്തു. തഥാ ഭുവനം സസുരമാനുഷം ഏവ തൃപ്തിം ദധൗ. അപ്പോൾ ലോകം മുഴുവൻ ആകെ ദേവന്മാരും മനുഷ്യരും എല്ലാം
വളരെയധികം സംതൃപ്തരാവുകയും ചെയ്തു. ആരെയാണ് ശ്രേഷ്ഠ സ്ഥാനത്തിരുത്തി അഗ്രപൂജ ചെയ്യേണ്ടത് എന്ന് ധർമ്മപുത്രരെ യോഗ്യരായ ആളുകളോട് ആലോചിച്ചു. തൻ്റെ സഹോദരനായ സഹദേവൻ അപ്പോഴ് പറഞ്ഞത് ഭഗവാനെയാണ് അഗ്രപൂജ ചെയ്യേണ്ടത് എന്നാണ്. ആ വാക്ക് മനിച്ചു എല്ലാവരും. അങ്ങനെ ഭഗവാനെ അവിടെ വച്ച് പൂജിക്കുകയും ചെയ്തു. എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. രാജസൂയ യാഗത്തിനായിട്ട് അഗ്രാസനത്തിലിരുത്തി ആരെയാണ് പൂജിക്കേണ്ടത് എന്ന ആലോചന വന്നപ്പോൾ സദസ്സിൽ വെച്ച് സഹദേവൻ അഭിപ്രായപ്പെട്ടത് ഭഗവാൻ ശ്രീകൃഷ്ണനെ ആ സ്ഥാനത്തിരുത്തി പൂജിക്കണമെന്നാണ്. അതെല്ലാവരും മാനിച്ചു. അതുപോലെ ഭഗവാനെ അഗ്രസ്ഥാനത്തിരുത്തി കൽകഴുകിച്ച് പൂജിക്കുകയും ചെയ്തു. യഥാവിധി പൂജ ചെയ്തപ്പോൾ അവിടെ കൂടിയ മുഴുവൻ ആളുകളും സംതൃപ്തരായി. ഒരാളൊഴികെ തതസ്സപതി ചേതിമോ മുനിനിർവേഷു തിഷ്ഠൽ സഹോ സഭാ ചേതി കോജട പശുവ ദുർദുരൂടം വടും ഇത് ത്വയി സുദുർവചോ വിദതി മുദ്വമെന്നാസനാദുതാപതദുതായുധ സമപതന്നമും പാണ്ഡവ. അന്വയം തത സപതി ചേതിവ അഹോ മുനിനിർവേഷു തിഷ്ഠൽസു പശുവ ദുർദുരൂടം വടും ക ജട സഭാചേതി ഇതി ത്വയി സുദുർവചോവിതതിം ഉദ്വമൻ ഉദായുധ ആസനാ ഉദാപതത് പാണ്ഡവാ അമും സമപത. അർത്ഥം തഥ സപതി ചേതിവ. ആ സമയത്ത് പെട്ടെന്ന് ശിശുപാൽ അഹോ മുനിനിർവേഷു തിഷ്ഠൽസു പശുവ ദുർദുരൂടം വടും കജട സഭാചേതി. ആശ്ചര്യം, എത്രയോ മഹർഷിമാരും എത്രയോ രാജാക്കന്മാരും നോക്കി നിൽക്കെ ഇടയനും ദുരാചാരനുമായ ഒരു ചെറുക്കനെ ഏതൊരു കൊള്ളരുതാത്തവനാണ് പൂജിക്കുക. ഇതി ത്വയി സുദുർവചോവിതതി മുദ്വമൻ. ഇങ്ങനെ പലതരത്തിലും അങ്ങയുടെ പേരിൽ കണക്കറ്റ വിധം ശകാര വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് ഉദായുധ ആസനാത് ഉദാപതത് ആയുധവുമേന്തി ഇരിപ്പിടത്തിൽ നിന്ന് അങ്ങയുടെ നേർക്ക് ചാടി വന്നു. പാണ്ഡവാ അമും സമപതൻ. പാണ്ഡവന്മാരെല്ലാവരും കൂടി ഇവൻ്റെ നേരെയും എതിരിട്ടു. നോക്കൂ, എല്ലാവരും ഭഗവാനെ പൂജിച്ചതിൽ സന്തോഷം ഉള്ളവരായിത്തീർന്നു. ശിശുപാലനൊഴികെ ശിശുപാലൻ പെട്ടെന്ന് ഈ കൊള്ളരുതാത്ത ഇടയ ചെറുക്കനെ ആരാണ് പൂജിക്കുക എന്ന് അവിടെ കൂടിയ മഹർഷിമാരുടെയും രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാനെ പലതരത്തിലുള്ള ശകാര വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് അവഹേളിക്കുകയുണ്ടായി. മാത്രമല്ല, ആയുധവുമേന്തി ചാടിയെഴുന്നേറ്റ് ഭഗവാന്റെ നേരെ ചെന്നു. പാണ്ഡവർക്ക് അത് നോക്കി നിൽക്കാൻ കഴിയുകയില്ലല്ലോ. പാണ്ഡവ അമും സമപതൻ. പാണ്ഡവന്മാരെല്ലാവരും കൂടി ശിശുപാലനെ നേരിട്ടു. ശിശുപാലൻ പിറന്നത് നാല് കൈകളോടുകൂടിയാണ്. ശിശുപാലൻ ഭഗവാന്റെ അച്ഛൻ പെങ്ങളുടെ മകനാണ്. ഒരിക്കൽ ഭഗവാന്റെ മടിയിൽ ഇരുത്തിയപ്പോൾ ആ ശിശുപാലൻ്റെ നാല് കൈകളും നെറ്റിത്തടത്തിലൊരു കണ്ണുകൂടി ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. ആരുടെ മടിയിലിരുത്തിയാൽ ഇവൻ്റെ നാല് കൈകളിൽ രണ്ടെണ്ണം നഷ്ടപ്പെടുന്നുവോ അയാൾ ഇവനെ വധിക്കും എന്ന് ഒരു അശരീരി ഉണ്ടായിരുന്നു ശിശുപാലൻ്റെ ജനന സമയത്ത് എന്നൊക്കെ നാം കേട്ടതാണ്. അതിവിടെ സ്മരിക്കുന്നു. നിവാര്യ നിജപക്ഷഗാനഭിമുഖസ്യ വിദ്വേഷണസ്തമേവ ജഹിർഷേ ശിരോ ധനുജധാരണാസ്വാരണ ജനുസ്ഥിരതയലബ്ധയാ സതത ചിന്തയാ ശുദ്ധതീ ത്വയാ സ പരമേകതാമധൃത യോഗിനാം ദുർലഭം. അന്വയം നിജപക്ഷഗാൻ നിവാര്യ ത്വം ഏവ ധനുജധാരണാസ്വാരണ
അഭിമുഖസ്യ വിദ്വേഷണ ശിര ജഹിരിഷയെ സപരം ജനുസൃതയ ലബ്ധയാ സതതചിന്തയാ ശുദ്ധധീ യോഗിനാം ദുർലഭാം ത്വയാ ഏകതാം അധൃത. അർത്ഥം നോക്കാം. നിജപക്ഷകാൻ നിവാര്യ, തൻ്റെ പക്ഷത്തിൽപ്പെട്ടവരെയെല്ലാം ഭഗവാൻ തടഞ്ഞു നിർത്തി. ത്വമേവ ധനുജധാരണ സ്വാരണ, അവിടുന്ന് തന്നെ അസുരന്മാരെ അരിഞ്ഞു തള്ളാറുള്ള തൻ്റെ സുദർശന ചക്രം കൊണ്ട് അഭിമുഖസ്യ വിദ്വേഷണ ശിര ജഹരിഷേ, തന്നെ നേരിട്ട ശത്രുവിൻ്റെ തല കൊയ്തു. സഹപരം ജനുസ്ത്രിതയ ലബ്ധയാ സതതചിന്തയാ ശുദ്ധതി, ആ ശിശുവാലാകട്ടെ മൂന്ന് ജന്മത്തിലുമായി കിട്ടിയ നിരന്തര ചിന്തനത്താൽ ബുദ്ധി തെളിഞ്ഞ് അയാളുടെ പാപം ഒക്കെ ഇല്ലാതായിത്തീർന്ന്. യോഗിനാം ദുർലഭാം ത്വയാ ഏകതാം അധൃത, യോഗികൾ കൂടി കിട്ടാൻ ഞെരുക്കമായ അങ്ങയോടുള്ള ഏകീഭാവത്തെ കൈക്കൊണ്ടു. ശിശുപാലൻ ആയുധവുമേന്തി ഭഗവാനെ നേരിട്ടപ്പോൾ അത് കണ്ടു നിൽക്കാൻ ആവാതെ പാണ്ഡവന്മാരെല്ലാവരും കൂടി ശിശുപാലനെ എതിരിട്ടുവെങ്കിലും ഭഗവാൻ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ സുദർശന ചക്രം കൊണ്ട് ശിശുപാലൻ്റെ കഴുത്തറുത്തു. തഥാ സുമഹിതേ ത്വയാ കൃതുവരെ നിരൂഢേ ജനോ ജയോ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലബൻ ഖല സതു സുയോധനോ ധുതമന സപത്നശ്രിയ മയാർപ്പിത സഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്. അന്വയം. തഥാ സുമഹിതേ കൃതുവരെ ത്വയാ നിരൂഢേ ധർമ്മജ ജയതി കൃഷ്ണ ജയതി ഇതി ആലവൻ ജന യയൗ ഖല സ സുയോധന തു സപത്നശ്രിയ ധുതമന മയാർപ്പിത സഭാമുഖേ സ്ഥലജലഭ്രമാത് അഭ്രമീത്. അർത്ഥം. തഥാ സുമഹിതേ കൃതുവരെ ത്വയാ നിരൂഢേ, അതിനുശേഷം അതിശ്രേഷ്ഠമായ ആ രാജസൂയ യാഗം അങ്ങയാൽ വേണ്ടതുപോലെ ചെയ്യിക്കപ്പെട്ടു. അപ്പോഴ് ധർമ്മജ ജയതി കൃഷ്ണ ജയതി ഇതി ആലവൻ ജന യയൗ, ധർമ്മപുത്രൻ ജയിക്കട്ടെ കൃഷ്ണൻ ജയിക്കട്ടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകൾ മടങ്ങിപ്പോയി. ഖല സ സുയോധന തു സപത്നശ്രിയ ധുതമന, ദുഷ്ടനായ ദുര്യോധനൻ ശത്രുവിൻ്റെ ഐശ്വര്യം കണ്ട് അസ്വസ്ഥനായിത്തീർന്നു. മയാർപ്പിത സഭാമുഖേ സ്ഥലജലഭ്രമാൽ അഭ്രമേ, മയൻ നിർമ്മിച്ച ആ സഭയുടെ മുൻപിൽ സ്ഥലമായും ജലമായും മാറി മാറി ധരിച്ച് സ്ഥല ജല വിഭ്രാന്തി പൂണ്ട് പരുങ്ങി. രാജസൂയ യാഗം വളരെ ക്ഷേമമായി നടന്നു. അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആളുകളെല്ലാം ധർമ്മപുത്രർക്കും ശ്രീകൃഷ്ണനും ജയഘോഷം മുഴക്കിക്കൊണ്ടാണ് പിരിഞ്ഞു പോയത്. അത്യധികം സന്തുഷ്ടരായിരുന്നു എല്ലാവരും. ആ ദുര്യോധനൻ ഇതിലൊക്കെ അസൂയ തോന്നി, അയാൾ അസ്വസ്ഥനായിരുന്നു. അവിടെ രാജസൂയത്തിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത സഭാമണ്ഡപം മയനാണ് നിർമ്മിച്ചത്. ആ സഭാമണ്ഡപത്തിൽ വെച്ച് ദുര്യോധനൻ സ്ഥലമേത് ജലമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ സ്ഥലമേതെന്നും ജലമേതെന്നും തിരിച്ചറിയാൻ കഴിയാതെ ദുര്യോധനനിൽ നിന്ന് പെരുങ്ങുന്നത് കണ്ടപ്പോഴാണ് പാഞ്ചാലിയും ഭീമനുമൊക്കെ പൊട്ടിച്ചിരിച്ചത്. ആ പരിഹാസ ചിരി ഭഗവാൻ തൻ്റെ കടാക്ഷത്താൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ കൗരവ പാണ്ഡവ യുദ്ധത്തിന് കുരുക്ഷേത്ര യുദ്ധത്തിന് നാന്ദി കുറിക്കലായിരുന്നു. അങ്ങനെ ഭൂഭാരം തീർക്കാൻ അവതരിച്ച ഭഗവാൻ തൻ്റെ കർത്തവ്യ നിർവഹണത്തിനായിട്ട് വിത്ത് വിതക്കുകയായിരുന്നു. അങ്ങനെയുള്ള അലയോ ജനാർദ്ദന അങ്ങ് സകല
ലോകരുടെയും നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന അങ്ങ് എൻ്റെ ദുഃഖങ്ങളെ രോഗബാധയിൽ നിന്ന് രക്ഷിച്ച് കാത്തുകൊള്ളണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോപിക ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ